അങ്ങനെ അതിഥി ടീച്ചറിന്റെ വീട്ടിലെ ഒരു ദിവസത്തെ താമസത്തിന് ശേഷം ആദി സർ മാളിയേക്കലിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ലക്ഷ്മി ആദിയോട് പറയുന്നു, കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ, അമ്മയും മകനും ഇപ്പോൾ വളരെ വലിയ കൂട്ടാണെന്ന്. ഇത് കേട്ട് ആദി വളരെയധികം സന്തോഷിക്കുന്നു. ഋഷിയുടെ റൂമിലെത്തി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഋഷിയെ തലോടുകയാണ് ആദി. ആ തലോടൽ അനുഭവിച്ചറിഞ്ഞ ഋഷി ഉറക്കമുണരുന്നു. ഇപ്പോൾ നമ്മളെ കണ്ടാൽ ചേട്ടനും അനിയനുമാണെന്നല്ലേ പറയൂ എന്ന് ആദി ഋഷിയോട് പറയുമ്പോൾ, ഒരിക്കലുമില്ല, അങ്ങനെ പറയാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് കുസൃതിയോടെ ഋഷി പറയുന്നു. അതല്ലേ ഞാൻ എൻ്റെ ലുക്കിലൊക്കെ ഒരു മാറ്റം വരുത്തിയതെന്ന് ഋഷി പറയുമ്പോൾ, നിനക്ക് പഴയ ലുക്ക് തന്നെയാണ് നല്ലത്, കുറച്ച് ഏജ് തോന്നിച്ചാലേ പക്വത ഫീൽ ചെയ്യുള്ളൂ എന്ന് ആദി സാറും പറയുന്നു. പിന്നീട് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന റാണിയമ്മയെ കാണാനെത്തുകയാണ് ആദി സാർ.